വാർത്തകൾ വായിക്കുന്നത് അനാമിക ജോയി. ആദ്യം പ്രധാന വാർത്തകൾ. നോമ്പുകാലം ദൈവത്തിങ്കിലേക്കുള്ള മടക്കയാത്ര. ഫ്രാൻസിസ് മാർപ്പാപ്പ. സാഗർ രൂപത മുൻ ബിഷപ്പ് മാർ ജോസഫ് പാസ്റ്റർ നിലങ്കാവിൽ കാലം ചെയ്തു. കർമ്മസാഗരം വിശുദ്ധ ചാവറയച്ച് എന്ന ചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. വാർത്തകൾ വിശദമായി. നോമ്പുകാലം ദൈവത്തിങ്കിലേക്കുള്ള മടക്കയാത്ര. ഫ്രാൻസിസ് മാർപ്പാപ്പ. പാശ്ചാത്യ സഭയിൽ വലിയ നോമ്പിന് ആരംഭം കുറിച്ച് വിഭൂതി തിരുനാൾ ദിനത്തിൽ രാവിലെ ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ചാരം പൂശൽ കർമ്മമടങ്ങിയ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ദൈവവചനം വീണ്ടും നമ്മെ പിതാവിലേക്ക് മടങ്ങാൻ ക്ഷണിക്കുന്നുവെന്നും ശിരസിൽ പൂശുന്ന ചാരം നമ്മൾ പൊടിയാണെന്നും പൊടിയിലേക്ക് മടങ്ങുമെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. സാഗർ രൂപത മുൻ ബിഷപ്പ് മാർ ജോസഫ് പാസ്റ്റർ നിലങ്കാവിൽ കാലം ചെയ്തു. സാഗർ രൂപതയുടെ മുൻ ബിഷപ്പ് മാർ ജോസഫ് പാസ്റ്റർ നിലങ്കാവിൽ CMI കാലം ചെയ്തു. CMI സന്യാസ സമൂഹത്തിൽ ചേർന്ന അദ്ദേഹം മാന്നാനം, കൂനമാവ്, ചെത്തിപ്പുഴ എന്നിവിടങ്ങളിൽ നിന്ന് സന്യാസ പരിശീലനവും പൂനെ പെപ്പൽ സെമിനാരിയിലും ബംഗളൂരു ധർമാരാം കോളേജിലും നിന്ന് വൈദിക പരിശീലനവും നേടി. 1960 മെയ് 17 പൗരോഹിത്യം സ്വീകരിച്ചു. 1987 ഫെബ്രുവരി 22 സാഗർ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി നിയമിതനായി. 19 കൊല്ലം സാഗർ രൂപതയെ നയിച്ചു. CMI സന്യാസ സമൂഹത്തിന്റെ ജനറൽ മിഷൻ കൗൺസിലറായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. കർമ്മസാഗരം വിശുദ്ധ ചാവറയച്ചൻ എന്ന ചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതത്തെ ആസ്പദമാക്കി അജയ് കെ ജോസ് സംവിധാനം ചെയ്യുന്ന കർമ്മസാഗരം വിശുദ്ധ ചാവറയച്ചൻ എന്ന ചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. ചാവറയച്ചന് ചെറുപ്പം മുതൽ മരണം വരെയുള്ള ജീവിതവും അതിനിടയിലെ വിപ്ലവകരവും വിശുദ്ധവുമായ പ്രവർത്തനങ്ങളുമാണ് സിനിമയിൽ ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് ചാവറയച്ചന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒരു സിനിമ ഇറങ്ങുന്നത്.